ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ മഹാരാഷ്ട്രയിൽ ഒടുക്കത്തെ മഴയായിരുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്നലെ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. നൈറ്റ് എങ്ങനെയെങ്കിലും മഹാരാഷ്ട്ര ബോർഡർ ക്രോസ് ചെയ്യണമെന്നായിരുന്നു നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഗുജറാത്തിലേക്ക് കയറിയപ്പോൾ പുലർച്ചയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങൾക്ക് ഏകദേശം ഉറക്കം വന്നപ്പോൾ കയറി കിടന്നൊരു സ്ഥലമാണ്. നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. ഞങ്ങൾ നേരെ കയറി കിടന്നു. അപ്പോൾ നല്ല ആൾക്കാരാണ്, അവർ ശബ്ദമില്ലാതെയൊക്കെയാണ് എഴുന്നേറ്റ് പോകേണ്ടായിരുന്നത്. നമ്മൾ ഒട്ടും ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. റോഡിൻ്റെ രണ്ട് സൈഡിലും വ്യവസായശാലകളാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഒടുക്കത്തെ കെമിക്കലിൻ്റെ സ്മെല്ലാണ് ഇവിടെ. നമുക്കിങ്ങനെ ശരിക്കും എന്താ പറയുക, ബ്രീത്ത് എടുക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. നല്ലപോലെ വായു മലിനീകരണം ഉണ്ടെന്നുകൊണ്ട് ഇവിടെ. ക്ലൈമറ്റ് കണ്ടിട്ട് നല്ല എന്താ പറയുക, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ആകാശമൊക്കെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് അതിന് മുന്നേ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ടയർ ഏകദേശം പണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അത് മാറ്റാനുള്ള ഷോപ്പ് ഏതെങ്കിലും തപ്പണം. എന്നിട്ട് അത് മാറ്റിയിട്ട് വേണം ഇവിടെ നിന്ന് പോകാനായിട്ട്. ഇനി ഇവിടെ കുറച്ചധികം ദൂരം കറങ്ങാനുള്ളതല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റാം. വെറുതെ വഴിയിൽ വെച്ച് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇനി പ്രശ്നമാവണമെന്ന് വെച്ചിട്ട് കണ്ട കാർ മേഘം ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കണുണ്ട്. എവിടെയെങ്കിലും ഒന്ന് കയറിയിട്ട് ഈ ടയറും കൂടി ഒന്ന് മാറ്റി പോവാം. മാണ്ഡവി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗുജറാത്തിലെ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ടയർ ഏകദേശം തീർന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഫ്രണ്ട് ടയർ അങ്ങോട്ട് മാറ്റാന്ന് വെച്ചു. നല്ല പോലെ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടി ഓടിക്കുമ്പോൾ. അധികം സ്പീഡിലൊന്നും എടുക്കാൻ പറ്റണില്ല. പിന്നെ അങ്ങനെ വന്നപ്പോൾ എന്താ പറയുക, വേഗം തന്നെ മാറ്റി കൊടുക്കാന്ന് വെച്ചു. കുറച്ച് അധികം ദൂരം പോകാണ്ട്. അപ്പോൾ ഇവിടെ ഷോപ്പിൽ ഇതാണ് ഷോപ്പ്. നല്ല മനുഷ്യനാണ്, ഇതാണ് ആള്. കുഴപ്പമില്ലാത്ത നല്ല ഡിസ്കൗണ്ടിലൊക്കെ തന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലം. टीव्ही मावून Sreekuttan, നാട്ടിലെ തൃശ്ശൂർ. നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന പോലത്തെ അത്ര മികച്ച റോഡുകളൊന്നും അല്ല കേട്ടോ ഗുജറാത്തിൽ. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ കുണ്ടും കുഴിയൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ റോഡുകളിലും കാണാൻ പറ്റും. മഴയാണ് കേട്ടോ, മഴയാണ് ഇവിടെ. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ കാണുന്ന ഷോപ്പിൽ കയറാണ്, എന്തെങ്കിലും കഴിക്കാം, അങ്ങനെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോഴേക്കും മഴ കഴിയും, എന്നിട്ട് തുടരാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. കമൺ അല്ലേ, ഗുജറാത്തി ഫുഡാണ്. ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് നോക്കണം. മധുരവും ഉപ്പൊക്കെ എല്ലാം ഉണ്ടല്ലോ. നിർത്തി വെച്ചിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് കറക്റ്റ് സാധനം. നമുക്കൊക്കെ സ്പൈസി വേണം. ഹോട്ട് ആൻഡ് സ്പൈസി നമ്മുടെ നാട്ടിൽ കിട്ടും ആലുവജി. അതും മറ്റേ ചട്നി കൂടി ഒരുപാട് അവിടെ മിർച്ചി ചട്നി അല്ലേ. എങ്ങനെയുണ്ട്? എൻ്റെ അമ്മോ, നല്ല എരിവുണ്ട്. അത് നല്ലോണം എടുത്തത്. ഗുജറാത്തിലെ റോഡുകൾ അത്ര വലിയ നല്ല റോഡുകളൊന്നല്ല. നമ്മുടെ അവിടുത്തെ റോഡിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ആ ഒരു ലെവലിലേക്ക് തന്നെ ഉള്ളൂ. കുണ്ടും കുഴി ഇവിടുത്തെ റോഡുകൾക്കുണ്ട്. നമ്മളെന്താ പറയുക, നമ്മുടെ നാടിന് മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. നമ്മൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെ ആ കൂടി നല്ലൊരു റോഡ് കണ്ടിട്ടുള്ള കർണാടകയിൽ മാത്രം. പിന്നെ
ഹൈവേകളിൽ മാത്രം നല്ല റോഡുകൾ കിട്ടുന്നുണ്ട്. ഞങ്ങൾ നേരെ ഇപ്പോൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാനാണ്. അപ്പോൾ ഇന്നെന്തായാലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി കണ്ട് തീരില്ല, കയറാൻ പറ്റില്ല, കാരണം ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ ഇന്നവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ട് നാളെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.